ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. കൃഷ്ണ മാതാജി പ്രണാമം. നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുതിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും പ്രണാമം. അപ്പൊ കൃഷ്ണ രണ്ടാമത്തെ സ്കന്ധത്തിലെ രണ്ടാമത്തെ അധ്യായം അന്തരംഗസ്ഥനായ ഭഗവാൻ. ആ അധ്യായത്തിന്റെ ശ്ലോകങ്ങൾ നമ്മൾ എടുത്തു, ഇന്നലെ കഴിഞ്ഞു. അപ്പൊ നമുക്ക് ആ അധ്യായത്തിന്റെ സമ്മറിയാണ് നമുക്ക് നോക്കാനുള്ളത്. നമുക്ക് അത് നോക്കാം. രണ്ടാമത്തെ അധ്യായത്തിലെ അതില് 37 ശ്ലോകങ്ങളാണ് ആ അധ്യായത്തിലുള്ളത്. അപ്പൊ രണ്ടാമത്തെ സ്കന്ധത്തിലെ ഒന്നാമത്തെ അധ്യായത്തില് നമ്മൾ കണ്ടത് വിരാട് രൂപത്തിലുള്ള ഭഗവാനെ ധ്യാനിക്കുന്നത്, അതായത് ഭഗവത് സാക്ഷാത്കാരത്തിനുള്ള ആദ്യപടി. അതില് വിരാട് രൂപത്തിലെ ഭഗവാനെ ധ്യാനിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. ഇതില് അന്തരംഗസ്ഥനായിട്ടുള്ള ഭഗവാൻ, നമ്മുടെ അന്തരംഗത്തിലിരിക്കുന്ന ചതുർഭുജധാരിയായിട്ടുള്ള ഭഗവാനെ ധ്യാനിക്കുന്നതിനെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ രണ്ടാമത്തെ സ്കന്ധത്തിലെ രണ്ടാമത്തെ അധ്യായത്തിൽ നമുക്ക് പറയുന്നത്. 37 ശ്ലോകങ്ങളാണ് ഇതിലുള്ളത്. ചെറിയ ശ്ലോകങ്ങൾ കുറച്ചുള്ളൂ, പക്ഷെ വലിയ ഭാവാർത്ഥം ആയതുകൊണ്ട് കുറെ സമയം പിടിച്ചു നമ്മളെ. അപ്പൊ അതില് ഫസ്റ്റ് തുടങ്ങുന്നത് ബ്രഹ്മാവ് ധ്യാനിക്കുന്നതിനെ പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. ബ്രഹ്മാവ് ധ്യാനിക്കുകയാണ്. ഒന്നാമത്തെ ശ്ലോകം തുടങ്ങുന്നത് സൃഷ്ടി. ശുകദേവമഹർഷി പറയാണ്, പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് മുൻപ് ബ്രഹ്മാവ് വിരാട് രൂപത്തെ ധ്യാനിച്ച് ഭഗവാനെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ നഷ്ടപ്പെട്ട ആ അവബോധം വീണ്ടെടുത്തതിന് ശേഷം സൃഷ്ടികർമ്മത്തിന് മുമ്പുണ്ടായിരുന്ന പോലെ തന്നെ അദ്ദേഹത്തിന് ചെയ്യാനുള്ള കഴിവുകൾ ഉണ്ടായി എന്നാണ് ഇതിൽ പറയുന്നത്. ഒന്നാമത്തെ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഒരു മിനിറ്റ്. അപ്പൊ ഒന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്, പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പ് ബ്രഹ്മാവ് എന്ത് ചെയ്തു? ഭഗവാന്റെ വിരാട് രൂപത്തെ ധ്യാനിച്ചു എന്നാ പറയുന്നത്. അതിലൂടെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട അവബോധം വീണ്ടും കിട്ടി. അതുവഴി മുമ്പുണ്ടായിരുന്ന പോലെ തന്നെ അദ്ദേഹത്തിന് സൃഷ്ടികർമ്മം ചെയ്യാനായിട്ട് സാധിച്ചു.
അപ്പോ വിരാട് രൂപത്തിലുള്ള ധ്യാനം, വിരാട് രൂപം എന്ന് വെച്ചാൽ ഭഗവാന്റെ വിശ്വരൂപം, ആ വിശ്വരൂപത്തിലുള്ള ധ്യാനം എന്തിനെ സഹായിക്കാണ്? ആ ഭഗവാനുമായിട്ടുള്ള ശാശ്വത ബന്ധം ഓർമ്മിപ്പിക്കാനായിട്ട് സഹായിക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. രണ്ടാമത്തെ ശ്ലോകത്തില് എന്താ പറയുന്നത്? രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, വേദങ്ങളിലെ ആ സ്വർഗസുഖങ്ങളെ കുറിച്ചുള്ള വിവരണങ്ങള് ബദ്ധാത്മാക്കളെ ആകർഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ വേദങ്ങളിൽ പറയുന്ന സ്വർഗീയ സുഖങ്ങളെ കുറിച്ച് പറയുന്നത് അത് ആരെ ആകർഷിക്കും? ബദ്ധാത്മാക്കളെ ആകർഷിക്കുന്നതിന്റെ ഫലമായിട്ട് അവരെന്ത് ചെയ്യും? ആ സുഖത്തിന് വേണ്ടിയിട്ട്, അത്തരത്തിലുള്ള ആ സുഖത്തിന് വേണ്ടിയിട്ട്, മായികമായിട്ടുള്ള സ്വപ്നതുല്യം ആയിട്ടുള്ള സുഖങ്ങൾക്ക് വേണ്ടിയിട്ട്, ഭൗതിക ലോകത്തിലെ യഥാർത്ഥ സുഖം അവര് അതാണ് ചിന്തിക്കുന്നത്, യഥാർത്ഥ സുഖമാണെന്ന് വിചാരിച്ചുകൊണ്ട് അതിലേക്ക് ആകർഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷെ ശുകദേവ മഹർഷി പറയാണ്, ഭൗതിക ലോകത്തിലുള്ള ഈ സുഖം അത് യഥാർത്ഥ സുഖം നൽകുന്നതല്ല, അത് യഥാർത്ഥ ആനന്ദം നൽകുന്നതല്ല. ഈ ജനന മരണ ചക്രങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങാണ് വേണ്ടതെന്നുള്ളത് ശുകദേവ മഹർഷി രണ്ടാമത്തെ ശ്ലോകത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം നമ്മൾ ഈ വേദങ്ങളിൽ നിന്ന് അറിവ് കിട്ടുന്ന അനുസരിച്ച് നമ്മൾ ചിന്തിക്കുകയാണ് ഇതാണ് യഥാർത്ഥ സുഖം എന്ന്. പക്ഷെ ഇതല്ല യഥാർത്ഥ സുഖം, ഈ ഭൗതിക ലോകങ്ങളിലെ സുഖമല്ല. ജനന മരണങ്ങളിൽ നിന്ന് മോചനം നേടി ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങുക എന്നുള്ളതാണ് വേണ്ടതെന്ന് ശുകദേവ മഹർഷി നമുക്ക് അവിടെ ഓർമ്മപ്പെടുത്തി തരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു വ്യക്തി ഈ ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ അത്യാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ പരിശ്രമിക്കാൻ പാടുള്ളൂ എന്നാണ് ശുകദേവ മഹർഷി പറയുന്നത്. മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അനാവശ്യമായിട്ടുള്ള ആ ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ കഠിനാധ്വാനം വെറുതെ സമയം പാഴാക്കൽ മാത്രമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഓരോ സമയവും നമ്മൾ എന്തിനു വേണ്ടി ചെലവാക്കണം? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി വിനിയോഗിക്കണം എന്നാണ് മൂന്നാമത്തെ ശ്ലോകത്തില് ശുകദേവ മഹർഷി പറഞ്ഞു തരുന്നത്. നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെ ചെയ്യേണ്ടത്? ലളിതമായ രീതിയിൽ ജീവിതം നയിക്കണം എന്നാ പറയുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് പറയുന്നു, ലളിതമായ ജീവിതത്തെ കുറിച്ച് പറയാണ്. കിടന്നുറങ്ങുമ്പോ ഭൂമി ഉള്ളപ്പോ ശയ്യയുടെ ആവശ്യമുണ്ടോ? സ്വന്തം കൈകൾ ഉള്ളപ്പോ തലയിണയുടെ ആവശ്യമുണ്ടോ? കൈപ്പത്തികൾ ഉള്ളപ്പോ പാത്രങ്ങളുടെ ആവശ്യമില്ല എന്ന് പറയാണ്. ഭൗതിക സുഖ സൗകര്യങ്ങളെല്ലാം നമ്മളെ എന്തിന് തടസ്സമാണ്? ആത്മീയ പുരോഗതിക്ക്. എത്രത്തോളം ഭൗതിക സുഖ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നോ അത്രത്തോളം നമുക്ക് എന്തിന് ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കും, തടസ്സം ഉണ്ടായിക്കൊണ്ടിരിക്കും. ആത്മീയമായ പുരോഗതിക്ക് തടസ്സമുണ്ടായിരിക്കും എന്നുള്ളത് ജീവിതത്തിന്റെ കരുതൽ ശക്തി എന്താ ചെയ്യേണ്ടത്? ആത്മസാക്ഷാത്കാരത്തിനായിട്ടാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്നുള്ളതാണ് ഈ ശ്ലോകത്തില്, നാലാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അഞ്ചാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നു, എന്താണ് പറഞ്ഞത്? ലളിത ജീവിതത്തിന്റെ, അതായത് നമ്മൾ നാലാമത്തെ തന്നെ കണ്ടിന്യൂവേഷൻ തന്നെയാണ് അഞ്ചാമത്തിലും. നമ്മുടെ ജീവിതം, ലളിതമായ ജീവിതത്തിന്റെ പ്രസക്തിയെ കുറിച്ച് യോഗികൾ ഈ സാക്ഷാത്കാരം, അന്തരംഗസ്ഥനായ ഭഗവാനെ സാക്ഷാത്കരിക്കുന്നത് ആരാണ്? യോഗികൾ. അങ്ങനെയുള്ളവരാണ് അതിനെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ അവരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ സന്യാസ ജീവിതം നയിക്കുന്നവര് എന്താണ് ചെയ്യേണ്ടത്? ഭൗതികമായ ആഗ്രഹങ്ങളൊക്കെ കളഞ്ഞ് എങ്ങനെ ജീവിക്കണം എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ അതില് ഉടുക്കാനായിട്ട് തുണി, തെരുവുകളിൽ ഉപേക്ഷിക്കപ്പെട്ട തുണി നിലയിൽ ലഭിക്കുമ്പോ, പിന്നെ വിശക്കുമ്പോ പഴങ്ങൾ നൽകാൻ മരങ്ങളുണ്ട്, അതുപോലെ തന്നെ ദാഹിക്കുമ്പോ വെള്ളം കുടിക്കാനായിട്ട് വറ്റാത്ത നദികളുണ്ട്, താമസിക്കാനായിട്ട് മലമുകളിലെ ഗുഹകളുണ്ട്. പിന്നെ എന്താ പറഞ്ഞ ഇത്രയും കാര്യങ്ങളുള്ളപ്പോ സർവശക്തനായ ഭഗവാൻ തന്റെ ഭക്തനെ സംരക്ഷിക്കുമെന്ന് ഉറപ്പുള്ളപ്പോ പിന്നെ എന്തിനാണ് സന്യാസിമാര് ധനികരായിട്ടുള്ളവരെ സന്തോഷിപ്പിക്കാനായിട്ട്, പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് ഈ ശ്ലോകത്തില് പറയുന്നത്. അതായത് സന്യാസം എന്ന് പറയുന്നത് മറ്റുള്ളവരെ സുഖമായിട്ട് ചെലവാക്കാനുള്ളതല്ല. എന്തിനു വേണ്ടിയിട്ടാണ്? സമൂഹത്തിന് ആത്മീയമായിട്ടുള്ള അറിവ് നൽകാൻ വേണ്ടിയിട്ടുള്ളതാണ് സന്യാസം എന്ന് അഞ്ചാമത്തെ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരാണ്. ആറാമത്തെ ശ്ലോകത്തില് പരമാത്മാവിനെ ധ്യാനിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ആ ഭൗതികമായിട്ടുള്ള താൽക്കാലിക ബന്ധനങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടി ഭഗവാനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനെ കുറിച്ചാണ് നമ്മുടെ ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ആ ഹൃദയസ്ഥനായിട്ടുള്ള ഭഗവാൻ, ആ ഓരോ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ വസിക്കുന്നുണ്ട്. ശാശ്വതനായിട്ടുള്ള അനന്തനായിട്ടുള്ള ആ ഭഗവാൻ ഉണ്ട്. ആ ഭൗതിക ലോകത്തിലെ മായികമായിട്ടുള്ള ഈ ബന്ധങ്ങളിലൊന്നും മുഴുകാതെ നമ്മൾ എന്ത് ചെയ്യണം? ആ ഹൃദയത്തിലിരിക്കുന്ന പരമാത്മാവിനെ ധ്യാനിക്കണം. കാരണം ആ പരമാത്മാവിനെ ധ്യാനിച്ചാൽ മാത്രമേ, ആരാധിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് ഈ ജനന മരണ ചക്രമാകുന്ന
ആ ബന്ധനത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അവിടെ പറയുന്നത് ഒരു കുഞ്ഞ് അമ്മയെ ആഗ്രഹിക്കുന്നത് പോലെ എന്ത് വേണം, നമ്മൾ ഭഗവാനെ ആഗ്രഹിക്കണം. ഭഗവാൻ എപ്പോഴും നമ്മുടെ അടുത്തേക്ക് ഭഗവാനെ നമ്മൾ അടുത്തേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിച്ചു കൊണ്ടേ ഇരിക്കണം എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ഒട്ടും ഭൗതികമായ കാര്യങ്ങൾക്കൊന്നും സമയം കളയാതെ ഭഗവാനെ ആരാധിക്കാനായിട്ടുള്ള, അതിനു വേണ്ടിയിട്ട് ഭഗവാനെ ധ്യാനിക്കാനായിട്ട് സമയം ചെലവാക്കണം എന്നുള്ളതാണ് ആ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അത് കഴിഞ്ഞ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് ഓരോ ജീവാത്മാവിന്റെയും ഹൃദയത്തിലിരിക്കുന്ന ആ പരമാത്മാവിന്റെ വലിപ്പം പറയാണ്. എത്രയാണ് പറഞ്ഞത്? 8 ഇഞ്ച് മാത്രം വലിപ്പത്തിലുള്ള ഏത് രൂപം പറഞ്ഞ? ശംഖ്, ചക്ര, താമര, ഗദ. ശംഖ്, ചക്ര, പത്മം, ഗദ. ആ രൂപത്തിലുള്ള ഭഗവാനെയാണ് ധ്യാനിക്കേണ്ടതെന്ന് പറഞ്ഞു. ചതുർബാഹുവായിട്ടുള്ള ആ പരമപുരുഷോത്തമനെയാണ് സങ്കല്പിക്കേണ്ടത്. ഏതാണത്? ജനാർദ്ദനനാണ് പറഞ്ഞത്. ഭഗവാന്റെ ആ രൂപത്തെ പറയുന്നത് ജനാർദ്ദനൻ. കാരണം നമ്മൾ പറഞ്ഞു ശംഖചക്ര ഗദാ പത്മത്തിന്റെ സ്ഥാനം മാറുന്നതനുസരിച്ച് ഭഗവാന്റെ നാമങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. ഇവിടെ ധ്യാനിക്കുന്നത് ഏത് രൂപത്തെയാണ്? ശംഖ്, ചക്ര, താമര, ഗദ എന്നിവ ധരിച്ച ചതുർബാഹുവായിട്ടുള്ള രൂപത്തെ ഭഗവാനെയാണ് ഹൃദയത്തിൽ ധ്യാനിക്കേണ്ടത്. ആ രൂപത്തെ ജനാർദ്ദൻ എന്നാണ് വിളിക്കുന്നതെന്ന് 8ാം ശ്ലോകത്തിൽ പറഞ്ഞു തന്നു. ഇനി ആ ഭഗവാന്റെ ആ രൂപത്തെ വർണ്ണിക്കുകയാണ്. മനോഹരമായ രൂപം. ഭഗവാന്റെ മുഖം പ്രസന്നമാണ്. നേത്രങ്ങള് താമര ഇതളുകൾ പോലെ വിടർന്നതാണ്. കദംബപ്പൂവിന്റെ മഞ്ഞ നിറമുള്ള വസ്ത്രങ്ങള്, രത്നങ്ങൾ പതിച്ച സ്വർണ്ണാഭരണങ്ങള്, ഉജ്ജ്വലമായ കിരീടങ്ങളും കുണ്ടലങ്ങളും ഭഗവാൻ ധരിച്ചിരിക്കുന്നതായിട്ട് പറയാണ്. പിന്നെ അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, യോഗീശ്വരന്മാര് ഭഗവാന്റെ ഹൃദയങ്ങളിൽ 10ാമത്തെ ശ്ലോകം അല്ലെ അടുത്തത്? 10ാമത്തേതിൽ പറയുന്നത് എന്താണ്? ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലാണ് ആരാശ്രയിച്ചിരിക്കുന്നത്? യോഗീശ്വരന്മാര് പാതാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചിരിക്കുന്നതാണ്. ഭഗവാന്റെ മാറിടത്തില് ശ്രീവത്സം എന്ന അടയാളുണ്ട്, കൗസുഭ രത്നമുണ്ട്. സർവദാ ചൈതന്യമുള്ള ഭഗവാന്റെ ആ വനമാലകൾ, ഭഗവാന്റെ ചുമലുകളെല്ലാം അലങ്കരിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ അലങ്കാരങ്ങളെല്ലാം തന്നെ അതീന്ദ്രിയങ്ങളാണ് എന്നും ഭൗതികമല്ലെന്നും കൂടി ഇവിടെ എടുത്തു പറയുന്നുണ്ട്. ഭഗവാനോട് ബന്ധപ്പെട്ടതായിട്ടുള്ള എല്ലാ അലങ്കാരങ്ങളും അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അതൊന്നും എന്തല്ല? ഭൗതികമായിട്ടുള്ളതല്ല എന്ന് 10ാമത്തെ ശ്ലോകത്തിൽ പറയാണ്. പിന്നെ അടുത്ത ശ്ലോകത്തിലും ഭഗവാന്റെ വർണ്ണനയാണ്. എന്താ പറഞ്ഞത്? അരയിൽ മനോഹരമായ പുഷ്പഹാരം, വിരലുകളിൽ അമൂല്യമായ രത്നമോതിരങ്ങൾ അദ്ദേഹം ധരിച്ചിട്ടുണ്ട്. പാദസരങ്ങള്, വളകള്, മിനുസ നിറത്തിലുള്ള തലമുടി, ചുരുണ്ട മുടി, മന്ദഹാസം പൊഴിക്കുന്ന മുഖം, ഇതൊക്കെ ഭഗവാന്റെ ആ രൂപത്തെ അതീവ ഹൃദ്യമാക്കിയിട്ട്, അത്യന്തം ഹൃദ്യമാണെന്നാണ്, പ്രസന്നമായ വദനം എല്ലാം അത്യന്തം ഹൃദ്യമാണെന്ന് 11ാമത്തെ ശ്ലോകത്തില് പറയുന്നു. 12ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു ഭഗവാന്റെ ഭക്തന്മാരോടുള്ള ഭഗവാന്റെ വലിയ സൂചനകളായിട്ടാണ് എന്ത് പറയുന്നത്? ഭഗവാന്റെ ഉദാരമായ ലീലകള്. ഭഗവാന്റെ ലീലകളെല്ലാം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭക്തന്മാരെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ പുഞ്ചിരി, പുരികക്കൊടി, ഇതൊക്കെ ഭക്തന്മാരോടുള്ള വലിയ അനുഗ്രഹത്തിന്റെ സൂചനകളായിട്ടാണ് പറയുന്നത്. അപ്പൊ ധ്യാനത്തിലൂടെ മനസ്സ് പൂർണ്ണമായിട്ടും ഭഗവാനിൽ ഉറയ്ക്കുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ആതീന്ദ്രിയമായ രൂപത്തിൽ ഏകാഗ്രതയോടെ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഭക്തിയിലൂടെ ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നും, പിന്നെ അതുപോലെ തന്നെ കാമം, ലൈംഗികമായിട്ടുള്ള ആസക്തിയിൽ നിന്നും എല്ലാം മുക്തി നേടാനായിട്ട് നമ്മൾ എന്ത് സഹായിക്കും? ഇത്തരത്തിലുള്ള ഭഗവാന്റെ ആ ധ്യാനം നമ്മളെ സഹായിക്കും. എങ്ങനെയാണ് ധ്യാനിക്കേണ്ടതെന്നും കൂടി പറയുന്നുണ്ട്. ഭഗവാന്റെ പാദങ്ങളിൽ നിന്ന് തുടങ്ങി ഓരോ അവയവങ്ങളായിട്ട് ധ്യാനിച്ച് മന്ദഹാസം പൊഴിക്കുന്ന മുഖത്തിൽ എത്തിച്ചേരണം എന്നാണ് ആ ധ്യാനത്തിന്റെ ക്രമം. അതാണ് പറയുന്നത്. എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? പാദങ്ങളിൽ നിന്നായിരിക്കണം ധ്യാനം തുടങ്ങേണ്ടത്. അതിനുശേഷം ഓരോ അവയവങ്ങളായിട്ട് ധ്യാനിച്ച് ലാസ്റ്റ് നമ്മൾ എവിടേക്ക് എത്തും? ആ മന്ദഹാസം പൊഴിക്കുന്ന മുഖപത്മത്തിലേക്ക് എത്തിച്ചേരുന്നതായിട്ടാണ് ആ ശ്ലോകത്തില് പറയുന്നത്. ഇപ്പൊ ഭഗവാന്റെ രൂപത്തിൽ പൂർണ്ണമായിട്ട് നമ്മൾ ധ്യാനിക്കണം എന്നുള്ളത് നമുക്ക് അവിടെ പറഞ്ഞു തരാണ്. പിന്നെ ധ്യാനിക്കേണ്ട ക്രമം പറയാണ്. പാദങ്ങളിൽ നിന്ന് തുടങ്ങി, അടുത്തത് കറക്റ്റ് ആയിട്ട് പറയണത് അല്ലെ? പാദങ്ങളിൽ നിന്ന് തുടങ്ങി കാൽവണ്ണകള്, തുടകള് തുടങ്ങി ഇങ്ങനെ ക്രമമായിട്ട് മുകളിലേക്ക് പോയി അവസാനം നമ്മൾ എവിടേക്ക് എത്തണം? മുഖത്തിൽ എത്തിച്ചേരണം. അപ്പൊ ഭഗവാന്റെ ഓരോ അവയവത്തിലും മനസ്സുറയ്ക്കുമ്പോൾ ബുദ്ധി കൂടുതൽ ശുദ്ധീകരിക്കപ്പെടുകയും നമ്മുടെ ഇന്ദ്രിയാസക്തി കുറയുകയും ചെയ്യും. പിന്നെ ഭഗവാന്റെ മന്ദഹാസം എന്ന് പറയുന്നത് രാസലീലയെ സൂചിപ്പിക്കുന്നതാണ്. പാദങ്ങളിൽ ധ്യാനിച്ച് ശുദ്ധീകരിക്കപ്പെടാതെ നേരിട്ട് രാസലീലയെ കുറിച്ച് ചിന്തിക്കുന്നത് ഉചിതമല്ല എന്നും
എന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ് നമുക്ക് ആ ശ്ലോകത്തില്. 13ാമത്തെ ശ്ലോകത്തില്. 14ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നു, ഭൗതികവാദികൾ, അതായത് ഭഗവാനോട് ആ പ്രേമയുതമായിട്ടുള്ള സേവനഭാവം വളർത്തിയെടുക്കാൻ സാധിക്കാത്ത ഭൗതികവാദികളായിട്ടുള്ളവര്, ഭൗതികവാദികള് ഭഗവാന്റെ വിശ്വരൂപത്തെ ധ്യാനിക്കണമെന്നാണ് പറയുന്നത്. കാരണം ഭൗതികമായ അതായത് ഭഗവാന്റെ ആതീന്ദ്രിയമായ രൂപം മനസ്സിൽ ഓർത്ത് ധ്യാനിക്കാൻ സാധിക്കാത്തവർ എന്ത് ചെയ്യണം? ഭഗവാന്റെ വിശ്വരൂപത്തെ ധ്യാനിക്കുകയാണ് ചെയ്യണം. നമ്മൾ ഫസ്റ്റത്തെ ശ്ലോകത്തിൽ പറഞ്ഞില്ലേ, ബ്രഹ്മാവ് വിശ്വരൂപ ധ്യാനത്തിലൂടെ അദ്ദേഹത്തിന്റെ നഷ്ടപ്പെട്ടു പോയ ഓർമ്മ തിരിച്ചെടുത്തു എന്ന് പറഞ്ഞ പോലെ. അപ്പൊ തുടക്കത്തിലുള്ളവർ, നമുക്ക് ഭഗവാനെ ധ്യാനിക്കാൻ സാധിക്കാത്തവർ നമ്മൾ എന്താ ചെയ്യേണ്ടത്? വിശ്വരൂപത്തെയാണ് ധ്യാനിക്കേണ്ടതെന്ന് പറഞ്ഞു. കാരണം എങ്ങനെ പറഞ്ഞത്? ഭൗതിക ലോകത്തിന്റെയും അതീന്ദ്രിയ ലോകത്തെയും ദർശിക്കുന്ന ഭഗവാന്റെ ആ വിരാട് രൂപത്തെ നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾ നമ്മൾ അത് കഴിയുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടേയിരിക്കണം. അപ്പോൾ ആ വിശ്വരൂപ ധ്യാനം ഒരു വ്യക്തി എന്തിലേക്ക് എത്തിക്കാണ്? ആ വ്യക്തിഗത രൂപത്തെ, അതായത് ഭഗവാന്റെ ആ വ്യക്തി രൂപത്തെ ആരാധിക്കാനുള്ള യോഗ്യതയിലേക്ക് നമ്മളെ ക്രമേണ ഉയർത്തി കൊണ്ടുവരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം? നമ്മളെ മനസ്സിൽ നമുക്കത് ആ വിശ്വരൂപ ധ്യാനം, ഭഗവാന്റെ ആ രൂപം നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നില്ല, നമുക്ക് ഭഗവാനെ ധ്യാനിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ ആ വ്യക്തിഗത രൂപത്തെ ആരാധിക്കാൻ യോഗ്യത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ട് വിശ്വരൂപത്തെയാണ് ധ്യാനിക്കേണ്ടത്. അപ്പൊ അത് നമുക്ക് എന്ത് സാധിക്കും? സകല ജീവജാലങ്ങളോടും സ്നേഹവും സമാധാനവും തോന്നാനായിട്ട് നമുക്ക് അതുകൊണ്ട് സാധിക്കും. പിന്നെ അടുത്ത 15ാമത്തെ ശ്ലോകത്തില് പറയുന്നത്, ഈ മർത്യലോകം ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു യോഗി എന്ത് ചെയ്യണം? യഥായോഗ്യമായ സ്ഥലകാലത്തെ കുറിച്ച് വ്യാകുലപ്പെടാതെ സുഖകരമായ ഒരു ആസനത്തിൽ ഇരുന്നു കൊണ്ട് പ്രാണവായുവിനെ നിയന്ത്രിക്കുക, മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും അടക്കുകയും വേണം. അപ്പോൾ ഈ ലോകം ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു യോഗി എന്ത് ചെയ്യണം? ഒരു അനുകൂലമായ സ്ഥലകാലങ്ങളെ കുറിച്ചൊന്നും വ്യാകുലപ്പെടാതെ സുഖകരമായിട്ടുള്ള ഒരു ആസനത്തിൽ ഇരുന്നു കൊണ്ട് പ്രാണവായുവിനെ നിയന്ത്രിക്കുകയും മനസ്സിനാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയും വേണം. അപ്പൊ അതായത് യോഗി തന്റെ ശരീരം ഉപേക്ഷിക്കുന്നതിന് മുമ്പ് മനസ്സിനെയും പ്രാണനെയും എന്ത് ചെയ്യണം? ക്രമപ്പെടുത്തണം. അപ്പോൾ പ്രാണവായുവിനെ നിയന്ത്രിക്കുന്നതിലൂടെ മനസ്സിനെ കീഴടക്കാനും ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിലേക്ക് ഉപയോഗിക്കാനും സാധിക്കും എന്നുള്ളതാണ് നമുക്ക് അവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരെ സംബന്ധിച്ച് ഇതൊന്നും ബാധകമല്ല. കാരണം എന്താണ്? ഒരു ശുദ്ധ ഭക്തനെ സംബന്ധിച്ച് അനുകൂലമായ സമയമോ സ്ഥലമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഭഗവാന്റെ കൃപയുകൊണ്ട് ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ നേരെ എവിടേക്ക് എത്തും? ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇനി അടുത്ത ശ്ലോകങ്ങളില് പരമാത്മാവിൽ വിലയിപ്പിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ യോഗി അപ്പൊ ആദ്യം തന്നെ നമ്മൾ പറഞ്ഞു ഇരിപ്പിടം അനുകൂലമായ ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് ധ്യാനിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ 16ാമത്തെ ശ്ലോകത്തിൽ പറയുന്ന പ്രക്രിയയെ കുറിച്ച് പറയാണ്. മനസ്സിനെ പരമാത്മാവിൽ വിലയിപ്പിക്കുന്ന യോഗി എന്ത് ചെയ്യണം? തന്റെ നിഷ്കളങ്കമായിട്ടുള്ള ബുദ്ധി ഉപയോഗിച്ച് മനസ്സിനെ അതായത് ജീവസത്തയെ പരമാത്മാവിലേക്കും വിലയിപ്പിക്കണം. ഇപ്രകാരം പ്രവർത്തിക്കുന്നതുകൊണ്ട് പൂർണ്ണ തൃപ്തനായിട്ടുള്ള ആ ജീവാത്മാവിന് സംതൃപ്തിയുടെ പരമാവസ്ഥയിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അതായത് പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. ഈ അവസ്ഥയിൽ എത്തുമ്പോൾ മറ്റുള്ള ഭൗതിക കർമ്മങ്ങളിൽ നിന്നും സംതൃപ്തിക്കായിട്ടുള്ള പ്രയത്നങ്ങളിൽ നിന്നെല്ലാം ആര് വിരമിക്കും? യോഗി വിരമിക്കും. അപ്പൊ ബുദ്ധി എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കുമ്പോൾ മനസ്സെന്ത് ചെയ്യും? ഭൗതികമായ ആഗ്രഹങ്ങൾ, കാമം, ക്രോധം ഇതിൽ നിന്നെല്ലാം മാറി ആത്മീയമായ പുരോഗതി നേടാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് 16ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. 17ാമത്തെ ശ്ലോകത്തില് ആതീന്ദ്രിയ ലോകത്തിന്റെ അവസ്ഥയെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരാണ്. അതീന്ദ്രിയ ലോകത്തിൽ എങ്ങനെയാ പറയുന്നത്? ഭൗതിക ലോകത്തെ ദേവന്മാരെ നിയന്ത്രിക്കുന്ന സർവസംഹാരിയായിട്ടുള്ള കാലം, അത് ആത്മീയ പദവിയിൽ അവിടെ എന്തില്ല? അത് നിഷ്ക്രിയനാണ്. അവിടെ ഒരു പ്രവൃത്തിയും ചെയ്യുന്നില്ല. അവിടെ എന്തില്ല? ജനന മരണ വാർദ്ധക്യ രോഗങ്ങൾ ഒന്നും തന്നെ അവിടെ ഇല്ല. ഈ അതീന്ദ്രിയമായ ലോകത്ത് ഇല്ല. പിന്നെ മാത്രമല്ല ഗുണങ്ങൾക്ക് അതീതമാണ്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളായിട്ടുള്ള സത്വ, രജസ്, തമസ് ഇതിന്റെ സ്വാധീനമൊന്നും എവിടെ ഇല്ല? ഈ അതീന്ദ്രിയ ലോകത്തില്ല. പിന്നെ ഞാൻ എല്ലാത്തിന്റെയും അധിപനാണ് എന്ന മിഥ്യാഹംബോധം അവിടെ ഇല്ല. ഈ അതീന്ദ്രിയ ലോകത്തില്ല, ആത്മീയ ലോകത്തില്ല. പിന്നെ ഭൗതിക സൃഷ്ടിയോ അതൊന്നും ആത്മീയ ലോകത്തിൽ. അവിടെയുള്ള ബോധം എങ്ങനെയാണ് പറഞ്ഞത്? ശുദ്ധമായ അവബോധം മാത്രമാണ് എവിടെ നിലനിൽക്കുന്നത്? ആത്മീയ ലോകത്തില് നിലനിൽക്കുന്നത്. അപ്പൊ അതീന്ദ്രിയവാദികള്, ആ വ്യക്തിശൂന്യവാദികള് ബ്രഹ്മജ്യോതിയെ ലക്ഷ്യമാക്കും. ഭക്തന്മാര് എന്തിനെ ലക്ഷ്യമാക്കുന്നു? വൈകുണ്ഠ ലോകത്തെ ലക്ഷ്യമാക്കി പോകുകയാണ്. പിന്നെ 18ാമത്തെ ശ്ലോകത്തില്
പരമപുരുഷനായിട്ടുള്ള ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് ആ ഭഗവാനെ പ്രാപിക്കുന്ന പരമമായ അവസ്ഥയെ കുറിച്ച് പറയാണ്. അപ്പൊ അതീന്ദ്രിയവാദി ആ നിരീശ്വരനായിട്ടുള്ള സകലതിനെയും ഒഴിവാക്കി ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനുമായി ബന്ധപ്പെട്ട് ആ പരമപദം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ പരിശുദ്ധ ഭക്തൻ എന്ന് പറഞ്ഞാല് എന്തില്ല, ഒറ്റ തരത്തിലുള്ള ചിന്തകൾക്കും അടിമപ്പെടാതെ ഭഗവാന്റെ പാദപത്മങ്ങളെ എപ്പോഴും ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കാണ്. അപ്പൊ എന്താണ് അവരുടെ ലക്ഷ്യം? ഭഗവാന്റെ ധാമം അതായത് വൈകുണ്ഠലോകം അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനം. അതാണ് ആരുടെ ലക്ഷ്യം? ഇവരുടെ ഭക്തന്മാരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ ആ വൈകുണ്ഠ ലോകങ്ങളെ കുറിച്ച് പറയാണ് അവിടെ. ഈ വൈകുണ്ഠ ലോകങ്ങൾ എന്ന് പറയുന്നത് അവിടെ സ്വയം പ്രകാശിതങ്ങളാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ അത് തന്നെ ഇവിടെയും പറയാണ്, സ്വയം പ്രകാശിതങ്ങളാണ്. അവിടെ സൂര്യന്റെ ചന്ദ്രന്റെ ഒന്നും വെളിച്ചം ആവശ്യമില്ല. മാത്രമല്ല ഒരു ഭക്തൻ എന്ത് മനസ്സിലാക്കാണ്? എല്ലാം ഭഗവാന്റെ വിഭൂതിയാണെന്ന് മനസ്സിലാക്കി ഒട്ടും സമയം കളയാതെ തന്നെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകി ആ ഭഗവാന്റെ ആ എന്താ ചെയ്യുന്നത്? ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭൗതികമായി കാണുന്നത് ദുരാത്മാക്കളുടെ കൊണ്ടാണ്. ഭഗവാന്റെ രൂപത്തെ നമ്മൾ ഭൗതികമായിട്ട് കാണുന്നത് നമ്മുടെ ദുരാത്മാക്കളായിട്ട് നമ്മുടെ കുഴപ്പം കൊണ്ടാണെന്നും കൂടി ഇവിടെ പറയണം. ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ ലൗകികമായ ഒന്നായിട്ട് ധരിക്കുന്നത് ദുരാത്മാക്കളുടെ കുഴപ്പമാണെന്നും കൂടി ആ ശ്ലോകത്തിൽ എടുത്ത് പറയാണ്. പിന്നെ ബ്രഹ്മസാക്ഷാത്കാരത്തെ കുറിച്ച് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് ബ്രഹ്മസാക്ഷാത്കാരത്തെ കുറിച്ച് പറയുന്നുണ്ട്. ശാസ്ത്രീയമായ അറിവിലൂടെ ശക്തിയിലൂടെ ഒരുവൻ സാക്ഷാത്കാരത്തില് ഉറച്ചു നിൽക്കണം. അതായത് ഭൗതികമായിട്ടുള്ള അറിവ്, ഭൗതികമായ ആഗ്രഹങ്ങളെ ഇല്ലാതാക്കാനായിട്ട് നമ്മൾ എന്ത് സഹായിക്കും? നമ്മുടെ ഇത്തരത്തിലുള്ള അറിവുകൾ, അതായത് പൂർണ്ണമായിട്ട് ആത്മീയ അവബോധം നേടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ഇല്ലാതാക്കും? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളും അത് ഇല്ലാതാക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ ആ ശ്ലോകത്തില് ഒരു യോഗി എങ്ങനെയാണ് ശരീരം ഉപേക്ഷിക്കുന്നതിനെ കുറിച്ച് പറയണം. അപ്പൊ യോഗി തന്റെ മലദ്വാരം പാദത്താൽ അമർത്തി പിടിച്ച് പ്രാണവായുവിനെ ശരീരത്തിലെ 6 പ്രധാന സ്ഥാനങ്ങളിലൂടെ ക്രമേണ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് ശരീരം ഉപേക്ഷിക്കണം എന്നാണ് ഈ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെ പരമദിവ്യോത്തമ പുരുഷനായ വാസുദേവന്റെ ഭക്തനായി തീർന്ന് ഭൗതിക പ്രകൃതി അടക്കി ഭരിക്കാനുള്ള വ്യർത്ഥ ശ്രമങ്ങളെല്ലാം അവസാനിപ്പിക്കുകയും വേണം. അപ്പൊ കലിയുഗത്തില് പറയാണ്, ഇതിന്റെ പ്രത്യേകത കലിയുഗത്തില് പറയാണ്, പ്രായോഗികമായിട്ട് കലിയുഗത്തില് ഇത്തരത്തിലുള്ള കഠിനമായിട്ടുള്ള യോഗാഭ്യാസങ്ങള് പ്രായോഗികമല്ലാത്തത് കൊണ്ട് തന്നെ ഭഗവാന്റെ നാമജപത്തിലൂടെ തന്നെ മനസ്സിനെ ഏകാഗ്രമാക്കാൻ സാധിക്കുമെന്നും പ്രാണവായുവിനെ നിയന്ത്രിക്കുന്നതിനേക്കാൾ ഫലവത്തായിട്ട് എന്താണ് സാധിക്കുന്നത്? നാമജപത്തിലൂടെ നമുക്ക് സാധിക്കുമെന്നാണ് ഈ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. 20ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ധ്യാനനിമഗ്നനായിട്ടുള്ള ഒരു ഭക്തൻ അല്ലെങ്കിൽ ഒരു മുനി തന്റെ ബുദ്ധിശക്തി ഉപയോഗിച്ചിട്ട് എന്ത് വേണം? പ്രാണവായുവിനെ ശരീരത്തിലെ വിവിധ കേന്ദ്രങ്ങളിലൂടെ ആവാഹിക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. ബുദ്ധിശക്തി ഉപയോഗിച്ചിട്ട് വേണം അത് ചെയ്യാനായിട്ട്. അതായത് പ്രാണവായുവിനെ ആദ്യം നാഭിയിൽ നിന്ന് ഹൃദയത്തിലേക്ക്, അവിടെ നിന്ന് മാറിടത്തിലേക്ക്, പിന്നെ തൊണ്ടയിലേക്ക്, അതായത് തൊണ്ടയുടെ മൂലത്തിലേക്ക് അറ്റത്തേക്ക് പതുക്കെ എത്തിക്കണം. യോഗി തന്റെ ബുദ്ധി ഉപയോഗിച്ചിട്ട് ഈ സ്ഥാനങ്ങള് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞിട്ട് വേണം ചെയ്യാനായിട്ടെന്നും കൂടി പറയുന്നുണ്ട്. അടുത്ത ശ്ലോകത്തിൽ പറയണം, യോഗി തന്റെ പ്രാണവായുവിനെ പുരികങ്ങൾക്കിടയിലേക്ക് ഉയർത്തണം, ഭ്രൂമധ്യത്തിലേക്ക് ഉയർത്തി ഈ സമയത്ത് കണ്ണ്, മൂക്ക്, ചെവി, വായ എന്നിങ്ങനെയുള്ള 7 മാർഗങ്ങളെല്ലാം എന്ത് ചെയ്യണം? അടച്ചു പിടിക്കണം. അപ്പൊ ഭൗതിക സുഖങ്ങളിലുള്ള എല്ലാ ആഗ്രഹങ്ങളും ഉപേക്ഷിച്ച് യോഗി തന്റെ പരമ ലക്ഷ്യമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങാനായിട്ട് തയ്യാറാകാം. തുടർന്ന് ബ്രഹ്മരന്ധ്രം, അതായത് മസ്തിഷ്കത്തിന്റെ മുകൾ ഭാഗം ഭേദിച്ച് പ്രാണനെ പുറത്തുവിട്ട് ഭൗതിക ശരീരത്തെ ഉപേക്ഷിച്ച് ആ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുന്നുള്ളതാണ് 21ാമത്തെ ശ്ലോകത്തില് പറഞ്ഞു. അപ്പൊ ഈ തരത്തിലുള്ള പ്രക്രിയയിലൂടെ ഒരു ഭക്തന് ഭൗതികമായിട്ടുള്ള എല്ലാ കെട്ടുപാടുകളിൽ നിന്ന് എല്ലാത്തിൽ നിന്നും സ്വതന്ത്രനായിട്ട് ഭഗവാന്റെ സന്നിധിയിലേക്ക് മടങ്ങാൻ സാധിക്കുമെന്നുള്ളത് നമുക്ക് പറഞ്ഞു തരാണ് ആ ശ്ലോകത്തിലൂടെ. പിന്നെ അടുത്ത ശ്ലോകങ്ങളില് ഭൗതികമായ സുഖഭോഗങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു യോഗി, അതായത് മുക്തി ആഗ്രഹിക്കാതെ ഇപ്പൊ ബ്രഹ്മലോകം പോലുള്ള ഉന്നത ലോകങ്ങളിലേക്ക് പോകാൻ, അല്ലെങ്കിൽ അഷ്ടസിദ്ധികൾ നമ്മൾ പറയുന്നുണ്ടല്ലോ, യോഗികൾക്ക് പല സിദ്ധികൾ കൈവരുന്നു. അത്തരത്തിലുള്ള സിദ്ധികളൊക്കെ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു യോഗിക്ക് തന്റെ ഈ ഭൗതികമായിട്ടുള്ള മനസ്സും ഇന്ദ്രിയങ്ങളും കൂടെ കൊണ്ടുപോകും. അപ്പൊ ആ സൗകര്യം, ഭൗതികമായ ആഗ്രഹങ്ങളും കൂടി ഉണ്ടെങ്കിൽ ആ യോഗി പോകുമ്പോ എന്ത് പോകും? നമ്മുടെ സ്ഥൂല ശരീരം മാത്രമേ നമ്മൾ ഉപേക്ഷിച്ചിട്ടുള്ളൂ. ആ സൂക്ഷ്മ ശരീരത്തിന്റെ കൂടെ മനസ്സും
ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയങ്ങളും കൂടെ കൊണ്ടുപോകാൻ സാധിക്കും എന്ന് പറയുന്നത്. പിന്നെ ആ സിദ്ധികൾ പറയുന്നില്ല, അണിമ, മഹിമ, ലഹിമ, അത്തരത്തിലുള്ള അഷ്ടസിദ്ധികളും അങ്ങനെ ഇതൊക്കെ സ്വാഭാവികമായിട്ട് തന്നെ അവിടെ ലഭിക്കും. ഇത്തരത്തിലുള്ള ഉന്നത ലോകങ്ങളില് അവിടെ തന്നെത്താൻ അവിടെ ജനിക്കുന്നവർക്ക് ഈ സിദ്ധികളൊക്കെ തന്നെത്താനെ കൈവരുന്നാണ് പറയുന്നത്. പിന്നെ 23-ാമത്തെ ശ്ലോകത്തില് അതീന്ദ്രിയവാദികളെ കുറിച്ച്, അതായത് ആത്മീയ ശരീരത്തെ ഉദ്ദേശിക്കുന്നവരാണ് ആര്? അതീന്ദ്രിയവാദികള്. അപ്പൊ അവരെങ്ങനെയാ ചെയ്യുന്നത് ഇവിടെ പറയുന്നത്? യോഗേശ്വരന്മാരുടെ കുറിച്ചാണ്. അപ്പൊ അതീന്ദ്രിയവാദികളായിട്ടുള്ള യോഗേശ്വരന്മാരെ കുറിച്ച് പറയാണ്. പ്രാണവായുവിനെ നിയന്ത്രിക്കുന്നതില് വൈദഗ്ധ്യം നേടിയിട്ടുള്ള യോഗേശ്വരന്മാര് പ്രപഞ്ചത്തിന് പുറത്തും അകത്തുമുള്ള ഏത് സ്ഥാനത്തും തടസ്സമില്ലാതെ സഞ്ചരിക്കാൻ ആർക്ക് സാധിക്കും? ഇത്തരത്തിലുള്ള യോഗീശ്വരന്മാർക്ക് സഞ്ചരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അവര് എന്താ പറഞ്ഞത്? കേവലം പുണ്യകർമ്മങ്ങൾ ചെയ്തവർക്കോ ഭൗതിക ശാസ്ത്രന്മാർക്കോ ലഭിക്കാത്ത ഈ സിദ്ധി തപസ്സിലൂടെയും ധ്യാനത്തിലൂടെയും ഭക്തിയിലൂടെയുമാണ് ആർജിക്കുന്നത്? ഇവര് ആർജിക്കുന്നത്. ഇത്തരത്തിലുള്ള സഞ്ചാരങ്ങളൊക്കെ അവർക്ക് സീമാതീതമാണെന്നാണ് പറയുന്നത്. അപ്പൊ കാമ്യകർമ്മിക്ക് അല്ലെങ്കിൽ ഭൗതികവാദിക്ക് അവിധം അനിയന്ത്രിതമായി സഞ്ചരിക്കാനായിട്ട് ഒരിക്കലും കഴിയില്ല. ഇത് ആർക്ക് സാധിക്കില്ല? കാമ്യകർമ്മികൾക്കോ അല്ലെങ്കിൽ ഭൗതികവാദിക്കോ ഒന്നും ഇതൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളതും കൂടി അതിൽ പറയാണ്. ഇനി ആ യാത്രയുടെ ആത്മീയ യാത്രയെ കുറിച്ച്, അതിന്റെ ആരംഭത്തെ കുറിച്ച് പറയാണ് ഇവിടെ. ആദ്യം തന്നെ ശരീരം ഉപേക്ഷിക്കുന്ന യോഗി പ്രകാശമാനമായിട്ടുള്ള സുഷുമ്ന നാഡിയിലൂടെ സഞ്ചരിച്ച് ആദ്യം എവിടേക്ക് എത്തും? വൈശ്വാനര ലോകത്തില്, അഗ്നിലോകത്തിലെത്തും. ഇവിടെ എത്തിച്ചേർന്നിട്ട് യോഗി എന്ത് ചെയ്യും? ആ സർവ്വ പാപങ്ങളിൽ നിന്നും മാലിന്യങ്ങളിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ട് ശുദ്ധീകരിക്കും. കാരണം ആദ്യം തന്നെ എവിടേക്ക് എത്തുന്നത്? സുഷുമ്ന നാഡിയിലൂടെ ആദ്യം സഞ്ചരിച്ചിട്ട് അഗ്നിദേവന്റെ ലോകമായിട്ടുള്ള വൈശ്വാനര ലോകത്തിലേക്ക് എത്തും. അവിടെ എല്ലാ തരത്തിലുള്ള അശുദ്ധികളും മുഴുവനായിട്ടും ഇല്ലാതാക്കാണ് ചെയ്യുന്നത്. പൂർണ്ണമായിട്ടും പരിശുദ്ധനായി തീർന്നുകൊണ്ട് പിന്നെ ഉന്നത ലോകങ്ങളിലേക്ക് പോകാം. അപ്പൊ ആദ്യം എവിടേക്കാണ് എത്തുന്നത്? അഗ്നിദേവന്റെ ലോകത്തിലേക്കാണ് എത്തുന്നത്. അവിടെ നിന്ന് അഗ്നിയാൽ മുഴുവനായിട്ട് പരിശുദ്ധീകരിക്കപ്പെട്ടതിന് ശേഷമാണ് എവിടേക്ക് പോകുന്നത്? ഉന്നത ലോകങ്ങളിലേക്ക് പോകുന്നത്. പിന്നെ അതായത് ശിശുമാര ചക്രത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്ന് ശിശുമാര ചക്രത്തിലേക്ക് 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ശിശുമാര ചക്രം, ശിംശുമാര ചക്രം, ശിശുവാണോ ശിംശുവാണോ? ശിശുമാര ചക്രത്തിലേക്ക് പ്രവേശിക്കാണ്. അപ്പൊ അഗ്നിലോകത്തിൽ നിന്ന് യോഗി ആകാശമാർഗത്തിലൂടെ സഞ്ചരിച്ച് ഭഗവാന്റെ വിശ്വരൂപമായിട്ടുള്ള ശിശുമാര ചക്രത്തിലേക്ക്, അത് ശിശുമാര ചക്രം എന്ന് പറഞ്ഞാല് ആ ധ്രുവ നക്ഷത്രം കേന്ദ്രമായിട്ടുള്ള ഒരു സ്ഥലം, അവിടേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അവിടേക്ക് ഉയർന്നും ഇവിടെ നിന്ന് യോഗി എന്ത് ചെയ്യും? ആ ഉന്നത തലങ്ങളിലേക്ക്, അവിടെ നിന്ന് വീണ്ടും ഉന്നത തലങ്ങളിലേക്കുള്ള തന്റെ യാത്ര തുടരാണ് ചെയ്യുന്നത്. 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ഇനി അടുത്ത ശ്ലോകങ്ങളിലേക്ക് വീണ്ടും മുകളിലേക്ക് പോകാണ്. വീണ്ടും മഹർലോകം, അങ്ങനെ ഓരോ ലോകങ്ങൾ, മഹർലോകം കടന്ന് ബ്രഹ്മാവിന്റെ വസതിയായിട്ടുള്ള എവിടേക്ക് എത്തും? സത്യലോകത്തിലേക്ക് എത്തും. ഈ ലോകത്ത് എന്തില്ല? സത്യലോകത്തില് വാർദ്ധക്യം, മരണം മൂലമുള്ള ഭയമോ രോഗമോ മാനസികമായ ക്ലേശങ്ങളോ ഇല്ല. അവിടെ ജനന മരണം ഇല്ല എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളെ ഭൂമിയിലുള്ള പോലെ ജനന മരണങ്ങൾ ഇല്ല എന്നാണ്. കാരണം പക്ഷെ ഭൗതിക ലോകത്തില് വരുന്നത് കൊണ്ട് തന്നെ അവിടെ എന്തുണ്ട്? അവിടെ മരണങ്ങളുണ്ട്. കാരണം ബ്രഹ്മലോകം നശിക്കുന്നതാണ് ലാസ്റ്റ്. അപ്പൊ ഭഗവാന്റെ ഭക്തിയെ കുറിച്ച് അറിവില്ലാത്തവര് ഈ ജനന മരണ ചക്രത്തിൽ കഷ്ടപ്പെടുന്ന, അപ്പൊ അവിടെ എന്തില്ല? ദുഃഖങ്ങളില്ല എവിടെ? സത്യലോകത്തില്. പക്ഷെ ഭഗവത് ഭക്തിയെ കുറിച്ച് അറിവില്ലാത്തവർ ഈ ജനന മരണ ചക്രത്തിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് കാണുമ്പോ അവർക്ക് എന്താണ്? സഹതാപമാണ് ആരോട് തോന്നുന്നത്? ഈ തരത്തിലുള്ള ഗ്രഹങ്ങളിൽ താമസിക്കുന്നവർ, അതായത് താഴ്ന്ന ലോകങ്ങളിൽ താമസിക്കുന്നവരോട് തോന്നുന്നത്. അവർക്ക് അതാണ് അവരുടെ ദുഃഖം. ആ സത്യലോകത്തുള്ളവരുടെ ദുഃഖം എന്ന് പറയുന്നത് മറ്റുള്ളവർ ഈ ജനന മരണ ചക്രത്തിൽ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സഹതാപം കൊണ്ടുണ്ടാകുന്ന ദുഃഖമാണ് സത്യലോകത്തിലുള്ളവർക്ക് ഉണ്ടാകുന്ന ദുഃഖം എന്ന് അവിടെ 26-ാമത്തെ ശ്ലോകത്തിൽ പറയാണ്. 27-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഈ പ്രകൃതിയുടെ ഈ പറഞ്ഞ ഇനി എല്ലാ ആവരണങ്ങളും കടന്നുകൊണ്ട് സത്യലോകത്തു നിന്നും പോകാണ്. കാരണം ആ യോഗി മുക്തിയാണ് ആഗ്രഹിക്കുന്നെങ്കിൽ അത് ഇവിടെ കിട്ടില്ല, ഭൗതിക ലോകത്തിൽ കിട്ടില്ല. അപ്പൊ ആ ഭൗതിക ലോകത്തിന് സത്യലോകത്ത് നിന്ന്, അതായത് ബ്രഹ്മലോകത്ത് നിന്ന് മുക്തി ആഗ്രഹിക്കുന്ന യോഗി എന്ത് ചെയ്യും? ഒറ്റ സുഖങ്ങളിലും ആകൃഷ്ടനാകാതെ ആ ഭൗതിക പ്രപഞ്ചത്തിന്റെ ആവരണങ്ങളെല്ലാം കടക്കാൻ തയ്യാറാകാണ്. അതായത് നമ്മളെ ആവരണങ്ങൾ എന്തൊക്കെയാണ്? ജലം, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, അല്ലെ? 27-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. അപ്പൊ എല്ലാ തരത്തിലുള്ള ആവരണങ്ങളും കടന്നുകൊണ്ട്
5 ഭൗതിക ആവരണങ്ങളെയും അഹങ്കാരത്തെയും എല്ലാം കടന്നുകൊണ്ട് ആത്മീയ ലോകത്തിലേക്ക് ആര് പ്രവേശിക്കാണ്? ആ യോഗി പ്രവേശിക്കുകയാണ്. അപ്പൊ ആ യോഗി അവിടെ പ്രവേശിച്ചുകൊണ്ട് എല്ലാ തരത്തിലും സത്യലോകത്തിൽ എത്തിച്ചേർന്ന ശേഷം സ്ഥൂല ശരീരത്തിന് സമാനമായ അസ്തിത്വമുള്ള ഭക്തൻ സൂക്ഷ്മ ശരീരത്തിന് നിർഭയനായിട്ട് ഏകീഭവിക്കാൻ പ്രാപ്തനാകാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഓരോ ഇന്ദ്രിയ വിഷയങ്ങളെയും അവയുടെ കാരണങ്ങളാൽ ലയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് എന്താ ഇവിടെ പറയുന്നുണ്ട്, എല്ലാ ഇന്ദ്രിയ വിഷയങ്ങളെയും അത് ഓരോന്നോരോന്നായിട്ട് ലയിപ്പിക്കുകയാണ്. അതായത് ഘ്രാണേന്ദ്രിയത്ര ഗന്ധത്തില് രുചിയെ ജലത്തിൽ ലയിപ്പിച്ചുകൊണ്ട് ലൗകിക ബന്ധനങ്ങളിൽ നിന്നെല്ലാത്തിൽ നിന്നും മോചനം നേടാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ലാസ്റ്റ് എവിടേക്ക് എത്തും? ആ അസ്തിത്വത്തിലേക്ക്, തൈജസ് അസ്തിത്വത്തില്, അതായത് ആത്മാവിന്റെ യഥാർത്ഥ അസ്തിത്വത്തിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഓരോന്നിനും തിരിഞ്ഞ് കടന്ന് അങ്ങനെ അവർ ലാസ്റ്റ് യഥാർത്ഥത്തിലുള്ള അസ്തിത്വത്തിലേക്ക് എത്തുന്നു. അപ്പൊ ഇവിടെ ഓക്കെ 29ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, 29ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഗന്ധത്തെ ഗന്ധഗ്രഹണത്തിലൂടെയും, അതിലൂടെ പറഞ്ഞത് ഒന്നുകൂടി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഗന്ധത്തെ ഗന്ധഗ്രഹണത്തിലൂടെ അണ്ണാക്ക്, താലു എന്ന് പറയുമ്പോൾ അണ്ണാക്ക്, സ്വാദറിയുന്നതിലൂടെ ചക്ഷുന്ദ്രിയത്തെ, ദൃഷ്ടിയെ, രൂപങ്ങളെ ദർശിക്കുന്നതിലൂടെ, സ്പർശനത്തെ സംസർഗത്തിലൂടെ അല്ലെങ്കിൽ സമ്പർക്കത്തിലൂടെ, കർണകമ്പനങ്ങളെ വൈഹായസ് സമീകരണത്തിലൂടെ അല്ലെങ്കിൽ കർണങ്ങളെ ശബ്ദശ്രവണത്തിലൂടെ, അവയവങ്ങളെ ഭൗതിക കർമ്മങ്ങളിലൂടെ, അങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളെയും ഇന്ദ്രിയങ്ങളുടെ സൂക്ഷ്മ വിഷയങ്ങളില് നിന്നും ഭക്തൻ എന്ത് ചെയ്യാണ്? എല്ലാത്തിൽ നിന്നും ഓരോന്നിനെ കടന്ന് എല്ലാ തരത്തിലുള്ള ഈ ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ട് പരിശുദ്ധനായിട്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് യോഗ്യനായി തീരാണ്. അതാണ് 29ൽ പറയുന്നത്. 30ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണത്? ഇനി അഹംഭാവം, അഹങ്കാരത്തിന്റെ ലയനം പറയണം. അപ്പൊ എല്ലാ യോഗി തന്റെ ബുദ്ധിയെ മനസ്സിനെ ശുദ്ധീകരിച്ച് മിഥ്യാഹങ്കാരത്തെ, അതായത് ഞാൻ എന്നൊരു ഭാവം, എന്റെ എന്നുള്ള ഭാവം അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഘട്ടത്തില് ഈ പ്രകൃതിയുടെ 3 ഗുണങ്ങളെ മറികടന്ന് പരമാത്മാവിൽ വിലയിക്കാനുള്ള ഒരു യോഗ്യത ആർക്ക് നേടിയിട്ടുണ്ടാവും? ഒരു യോഗി നേടിയിട്ടുണ്ടാവും. ഈ പറഞ്ഞ സ്ഥൂലവും സൂക്ഷ്മമായിട്ടുള്ള ആവരണങ്ങളെല്ലാം മറികടന്ന് അഹംഭാവ തലത്തിലേക്ക് എത്തി ആ അവസ്ഥയിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങൾ അതിനെ വിലയിച്ചുകൊണ്ട് ആ ഘട്ടത്തിലെ സത്വഗുണത്തിലുള്ള അഹംബോധത്തെ ആത്മഹിതത്തെ പ്രാപിക്കുക. അതിനുശേഷം മഹത്തത്വത്തിൽ വിലയിക്കുകയും ശുദ്ധ ആത്മസാക്ഷാത്കാരത്തിന്റെ പദവിയിലായി തീരുകയും ചെയ്യും. അതായത് ഇത്രയാണ് നമുക്ക് മനസ്സിലാക്കാതിന് എല്ലാ തരത്തിലും ബുദ്ധിയും മനസ്സിയും ഒക്കെ ശുദ്ധീകരിച്ച് മിഥ്യാഹങ്കാര ഭാവവും ഇല്ലാതെ 3 ഗുണങ്ങളെ മറികടന്ന് ആ പരമാത്മാവില് വിലയിക്കാനുള്ള ഒരു യോഗ്യനായിട്ട് മാറിയിട്ടുണ്ടാവും ആര്? അത്തരത്തില് യോഗി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അടുത്ത ശ്ലോകത്തിൽ 31ാമത്തെ ശ്ലോകത്തില് ആ പരമപദം പ്രാപിക്കുന്നതിനെ കുറിച്ച് പറയാണ്. അവസാനം ആ യോഗി എവിടേക്ക് എത്തിച്ചേരും? ഇപ്പൊ യാത്ര തുടങ്ങിയിട്ട് കുറേയായി. അപ്പൊ ഇങ്ങനെ അവസാനം ഓരോരോ സ്റ്റേജസ് കടന്ന് ലാസ്റ്റ് ഭൗതികമായിട്ടുള്ള എല്ലാ ആവരണങ്ങളെയും പൂർണ്ണമായിട്ടും വിമുക്തനാക്കി ഭഗവാന്റെ ആ പരമമായിട്ടുള്ള വൈകുണ്ഠധാമത്തിലേക്ക് പ്രവേശിക്കും. ഭഗവാനുമായിട്ട് നിത്യബന്ധം സ്ഥാപിക്കുന്നതിനോടെ അവിടെ ജീവാത്മാവിന് എന്ത് അനുഭവിക്കാൻ സാധിക്കും? പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ വീണ്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ വീണ്ടും എന്തില്ല? വീണ്ടും ഒരു ഭൗതിക ലോകത്തിലേക്ക് ഒരു ആകർഷണം ആർക്ക് വരുന്നില്ല? അത്തരത്തിലുള്ള ഈ ഭക്തന്മാർക്ക് വരുന്നില്ല. വീണ്ടും ഈ തിരിച്ച് ഈ ഭൗതിക ലോകത്തിലേക്ക് അവര് വരുന്നില്ല. അപ്പൊ അങ്ങനെ ഭഗവാന്റെ മായിട്ടുള്ള നിത്യബന്ധം സ്ഥാപിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ആ യോഗിക്ക് സാധിക്കും. അങ്ങനെ നിത്യമായിട്ടുള്ള ഒരു മോചനമാണ് പിന്നെ ആർക്ക് ലഭിക്കുന്നത്? ആ ഭക്തന് ലഭിക്കുന്നത്. എന്ന് പറയുന്നത് ഭഗവാന്റെ ഈ പരമപദം പ്രാപിക്കുന്ന ഒരു ഭക്തൻ പിന്നീട് ഒരിക്കലും ദുഃഖമയമായിട്ടുള്ള ഈ ഭൗതിക ലോകത്തിലേക്ക് മടങ്ങേണ്ടി വരുന്നില്ല. ശാശ്വതമായിട്ട് എന്ത് കിട്ടാണ്? ഈ ഭൗതികമായിട്ടുള്ള ബന്ധനങ്ങളിൽ നിന്ന് മോചനം കിട്ടാണ് ഇവിടെ. അടുത്ത ശ്ലോകത്തിൽ പറയാണ്, ഇത് അടുത്തതില് അപ്പൊ മോചനം കിട്ടാണ്. അപ്പൊ ഇത് മനസ്സിലാക്കിയിട്ട് ശൂദാമാഷി പറയാണ്. അപ്പൊ ആരാണ് ഈ ചോദ്യങ്ങളൊക്കെ ഇവിടെ ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ശൂദാമാഷി ഇതൊക്കെ പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നത്. എന്തായിരുന്നു ചോദ്യം? ഓർമ്മയുണ്ടോ? മരണസമയത്ത്
എന്താണ് ചെയ്യേണ്ടത്? എന്താണ് ചെയ്യേണ്ടത് അല്ലെ? മരണാസന്നമായിരിക്കുന്ന വ്യക്തി എന്താണ് മരണം ആസന്നമായ സമയത്ത് എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ ഇവിടെ പറയാണ്, ഇത്തരം അങ്ങയുടെ ചോദ്യങ്ങൾക്ക് അന്വേഷണങ്ങൾക്ക് ഉചിതമായിട്ടുള്ള ഉത്തരം നൽകിയത് എങ്ങനെയാണ്? വേദങ്ങളുടെ പാഠഭേദങ്ങൾക്ക് അനുസൃതമായിട്ടാണ് നൽകിയത് എന്നുള്ളത് ശുകദേവ മഹർഷി ഇവിടെ എടുത്ത് പറയാണ്. അത് ശാശ്വതമായ സത്യമാണ്. യഥോചിതമായിട്ട് ഭഗവാനെ ആരാധിക്കുന്നതിൽ സംതൃപ്തനാകുക, യഥോചിതമായി ആരാധിക്കുന്നത് കൊണ്ട് ഭഗവാനിൽ ആരാലാണോ ഭഗവാൻ സംതൃപ്തനാകുന്നത് ആ ബ്രഹ്മദേവന് ഭഗവാൻ ഇത് വിശദമാക്കി നൽകിയതാണ്. അപ്പോ ഈ അറിവ് ശുകദേവ മഹർഷി പരീക്ഷിത് മഹാരാജാവിന് കൊടുക്കുന്നത് തന്നിഷ്ടപ്രകാരമല്ല, എന്താണ്, വേദങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണെന്ന് പറയാണ്. പിന്നെ ഈ അറിവാണ് ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുത്തത്? ബ്രഹ്മാവിന് നൽകിയിട്ടുള്ള, വിശദമായിട്ട് നൽകിയതെന്ന് കൂടിയിട്ട് അദ്ദേഹം ഇവിടെ പറയാണ്. ബ്രഹ്മാവ് ചോദിച്ചപ്പോ ബ്രഹ്മാവിനെ ഭഗവാൻ നേരിട്ട് ഉപദേശിച്ചു കൊടുത്ത അതീന്ദ്രിയമായ മാർഗമാണത്. ഇത് ഭാഗവത ധർമ്മത്തിന്റെ ഏറ്റവും ആധികാരികമായിട്ടുള്ള ജ്ഞാനമാണെന്നും കൂടിയിട്ട് അതില് നമുക്ക് പറഞ്ഞു തരാണ്. പിന്നെ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, ഭൗതിക ലോകത്തില് അലസാഗമനം നടത്തുന്നവർക്ക് അവര് നേരിട്ടുള്ള ഭഗവത് ഭക്തിയുടെ സേവനത്തിൽ എന്താണ് അവർ ലക്ഷീകരിക്കുന്നത്? അതിന് വേണ്ടിയിട്ട് എന്ത് വേണം? ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ശ്രേഷ്ഠമായ മറ്റു ശുഭമായ ഉപായങ്ങളൊന്നും തന്നെ ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യാന്നല്ലാതെ അതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള വേറൊരു ഉപായം ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഭൗതിക ലോകത്തിലെ ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് ഭക്തിയുടെ സേവനത്തെക്കാൾ അല്ലെങ്കിൽ ഭക്തിയേക്കാൾ ശ്രേഷ്ഠമായ മറ്റൊരു മാർഗവും ഇല്ല. മറ്റുള്ള എല്ലാ യോഗാമുറകളെക്കാളും സുരക്ഷിതവും ഫലപ്രദമായിട്ടുള്ളത് എന്ത് തന്നെയാണെന്നാ പറയണത്? ഭക്തി തന്നെയാണ്, ഭഗവാന്റെ സേവനം തന്നെയാണെന്നുള്ളത് ഈ ശ്ലോകത്തില് 33ാമത്തെ ശ്ലോകത്തില് എടുത്തു പറയുന്നുണ്ട്. അപ്പോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ശ്രേഷ്ഠ വ്യക്തിത്വമായിട്ടുള്ള ബ്രഹ്മദേവൻ പൂർണ്ണ ശ്രദ്ധയോടും ഏകാഗ്രതയോടും കൂടിയിട്ട് ഈ വേദങ്ങളെ 3 പ്രാവശ്യം പാരായണം ചെയ്തു. അത് സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം അദ്ദേഹം എന്ത് ചെയ്തു? എന്ത് പറഞ്ഞു? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനോടുള്ള അഭിനിവേശം തന്നെയാണ് ധർമ്മത്തിന്റെ അത്യുന്നതമായ പരിപൂർണത എന്നുള്ളത് അദ്ദേഹം നിശ്ചയം വരുത്തുകയും ചെയ്തു. അതായത് ഭഗവാനിലുള്ള ഭക്തി അല്ലെങ്കിൽ ഭഗവാന്റെ സേവനം തന്നെയാണ് അത് ധർമ്മത്തിന്റെ ഏറ്റവും പരിപൂർണത എന്നുള്ളത് അദ്ദേഹം നിശ്ചയം വരുത്തുകയും ചെയ്തു. കാരണം ഭഗവാൻ ബ്രഹ്മദേവന് പറഞ്ഞു കൊടുത്ത ജ്ഞാനത്തെ 3 പ്രാവശ്യം അത് ഏകാഗ്രതയോടു കൂടി അദ്ദേഹം ഇതിനെ വേദങ്ങളെ പാരായണം ചെയ്തതിന് ശേഷമാക്കി സൂക്ഷ്മ പരിശോധന നടത്തിയതിന് ശേഷമാണ് അദ്ദേഹം എന്ത് നിശ്ചയം വരുത്തിയത്? ഈ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനോടുള്ള അഭിനിവേശം തന്നെയാണ് ധർമ്മത്തിന്റെ പരിപൂർണത എന്നുള്ളത് അദ്ദേഹം നിശ്ചയം വരുത്തിയത്. അപ്പൊ വേദങ്ങളുടെ ലക്ഷ്യം എന്താണ്? ഭഗവാനോടുള്ള പ്രേമം, ഭഗവാനോടുള്ള ഒരു ഭക്തി ഉണ്ടാക്കുക എന്നുള്ളതാണ് എല്ലാത്തിന്റെയും പ്രധാനമായ ലക്ഷ്യം എന്ന് പറഞ്ഞു. അടുത്ത ശ്ലോകത്തില് പറയുന്നു, പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ കൃഷ്ണൻ വ്യക്തിഗത ആത്മാവിനോടൊപ്പം ഓരോ ജീവാത്മാവിനും സ്ഥിതി ചെയ്യുന്നു. നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് ബുദ്ധിയുടെ സഹായത്താൽ നമ്മൾ എന്ത് ചെയ്യണം? ഉണരണം എന്നാണ് 35ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറയുന്നത്. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ട്, ജീവാത്മാവിനോടൊപ്പം തന്നെ. അപ്പൊ ആ ബോധം നമ്മൾ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പരമാത്മാവിനെ തിരിച്ചറിഞ്ഞ് അതിലേക്ക് കടക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം എന്നുള്ളത് നമുക്ക് ആ ശ്ലോകത്തിൽ പറയാണ്. അപ്പൊ ഇവിടെ എല്ലാവരും എന്ത് ചെയ്യണം എന്നാണ് ലാസ്റ്റ് 36ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അതുകൊണ്ട് ഓരോ മനുഷ്യരും സർവത്ര ഭഗവാന്റെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ കുറിച്ച് ശ്രവിക്കണം, കീർത്തിക്കണം, ചെയ്യണം എന്നുള്ളത് 36ാമത്തെ ശ്ലോകത്തില് ശുകദേവ മഹർഷി പറഞ്ഞു തരാണ്. അപ്പൊ എല്ലാവരും ഭഗവാനെ കുറിച്ച് എത്രത്തോളം കേൾക്കുകയും കീർത്തിക്കുകയും സ്മരിക്കുകയും ചെയ്യണം. മരണസമയത്ത് നമുക്ക് ഈശ്വര സ്മരണ ഉണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യം. അതാണ് നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ വിജയം എന്ന് പറയുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് 37ാമത്തെ ശ്ലോകത്തിലും അത് എടുത്തു പറയുന്നത് എന്താണ്? ഭക്തരുടെ പ്രിയപ്പെട്ടവനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണന്റെ അമൃത മധുരമായ സന്ദേശങ്ങൾ ശ്രവണത്തിലൂടെ സ്വീകരിക്കുന്നവൻ ഭൗതികമായ സുഖാസ്വാദനങ്ങൾ എന്നറിയപ്പെടുന്ന ആ ജീവിതത്തിലെ പങ്കിലമായിട്ടുള്ള ആ ലക്ഷ്യത്തെ പരിശുദ്ധമാക്കുകയും അപ്രകാരം ഭഗവാന്റെ പാദപങ്കജങ്ങളിലേക്ക്, ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അതില് എടുത്തു പറയുന്നുണ്ട് എന്ത് വേണം? ഭഗവത്ഗീത സന്ദേശങ്ങളെയും ശ്രീമദ് ഭാഗവതം നിരന്തരം ശ്രവിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് പരമപുരുഷനെ പ്രാപിക്കാൻ സാധിക്കുമെന്നുള്ളതും, പിന്നെ ബൃഹത്തായിട്ടുള്ള ആ താമരപ്പൂവിനോട് സാമ്യമുള്ള ആ ഗോലോക വൃന്ദാവനത്തിലേക്ക്
ആത്മീയ ആകാശത്തിലേക്ക് ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുഗ സേവനം അർപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതും ശുകദേവ മഹർഷി ഇതില് ദൃഢീകരിക്കുകയാണ് ചെയ്യുന്നത്. അത്രയും ഉറപ്പോട് കൂടിയാണ് ആര് പറയുന്നത്? ശുകദേവ മഹർഷി പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യുക? ഭഗവത്ഗീത സന്ദേശങ്ങളും ഭാഗവതം നിരന്തരം ശ്രവിക്കുന്നതിലൂടെ തന്നെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്നും ഗോലോക വൃന്ദാവനത്തിൽ ആത്മീയ ആകാശത്തിലെ ഭഗവാന്റെ അതീന്ദ്രിയമായ പ്രേമയുധ സേവനം സമർപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതും ശുകദേവ മഹർഷി അതിൽ ഉറപ്പിച്ച് നമ്മളോട് ലാസ്റ്റ് ശ്ലോകത്തിൽ പറഞ്ഞുകൊണ്ടാണ് നമ്മളെ ഈ അധ്യായം അവസാനിപ്പിക്കുന്നത്. രണ്ടാമത്തെ അധ്യായം അന്തരംഗസ്ഥനായ ഭഗവാൻ എന്നുള്ള അധ്യായത്തിൽ അവസാനം പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ലാസ്റ്റ് ഭാഗത്ത് പറയുന്നത് തന്നെയാണ്. ഭഗവാനെ നമ്മൾ എപ്പോഴും സ്മരിക്കണം, കീർത്തിക്കണം. അപ്പൊ നമ്മൾ ഭഗവാന്റെ ഭഗവത്ഗീത സന്ദേശങ്ങളും അതുപോലെ തന്നെ ഭാഗവത ശ്രവണവും നിരന്തരം നമ്മൾ ശ്രവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പരമപുരുഷനെ പ്രാപിക്കാൻ സാധിക്കും. ശ്രവിക്കുന്നതിലൂടെ തന്നെ പറഞ്ഞിരിക്കുന്ന ഇവിടെ നിരന്തരം ശ്രവിക്കുന്നതിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്നും പിന്നെ ഭഗവാന്റെ അഗോലോക വൃന്ദാവനത്തിൽ ആത്മീയ ആകാശത്തിൽ ഭഗവാൻ അതീന്ദ്രിയമായ പ്രേമയുധ സേവനം സമർപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ശുകദേവ മഹർഷി പറഞ്ഞത്. അങ്ങനെയാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. അങ്ങനെ അന്തരംഗസ്ഥനായ ഭഗവാൻ എന്ന ശ്രീമദ് ഭാഗവതം 2-ാം സ്കന്ധം 2-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. കൃഷ്ണ മാതാജി പ്രണാമം. കൃഷ്ണ ഹരേ കൃഷ്ണ. ഇന്ന് കുറച്ചധികം പേരുടെ ബർത്ത്ഡേ വിഷസ് ഒക്കെ ഇട്ട് നോക്കിയിട്ട് ഹരേ കൃഷ്ണ. ഇന്ന് 18-ാം തീയതി അല്ലേ? ആനന്ദ് പ്രഭുവിന്റെ നിത്യമാതാജിയുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. സിബി മാതാജി ഇവിടെ ഉണ്ടാവുമല്ലോ. സിബി മാതാജിയുടെ ബർത്ത്ഡേ ആണെന്ന്. പിന്നെ അതുപോലെ തന്നെ ഷിബിൻ ജയൻ പ്രഭുവിന്റെ ബർത്ത്ഡേ ആണ്. പിന്നെ KN സുരേഷ് പ്രഭുവിന്റെ ബർത്ത്ഡേ ആണെന്ന്. പിന്നെ അതുപോലെ തന്നെ വിദ്യാമാതാജിയുടെ പ്രഭുവിന്റെ വെഡിങ് ആനിവേഴ്സറി ആണ്. നമ്മുടെ ലെവൽ 1-ലുള്ളതാണ് വിദ്യാമാതാജിയുടെ പ്രഭുവിന്റെ വെഡിങ് ആനിവേഴ്സറി ആണെന്ന്. അപ്പൊ ഇത്രയും പ്രഭുവിന്റെ പേര് പറഞ്ഞില്ലല്ലോ. വിദ്യാമാതാജിയുടെ പ്രഭു ദിലീപ് പ്രഭുവിന്റെ. അപ്പൊ ഇവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് ഒരു പ്രാവശ്യം നാമം ജപിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ അറ്റൻഡൻസ് കണ്ടല്ലേ?